ഹലോ പജ് ഹീറോസ്. നമുക്കിന്നിവിടെ ഉള്ളത് കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു പജീറോ GLXൻ്റെ ഒരു ഗിയർ ബോക്സ് ആണ്. എൻജിൻ സൗണ്ട് ആയെന്നും പറഞ്ഞാണ് കസ്റ്റമർ വന്നത്. ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാണ് കണ്ടുപിടിച്ചത്. എൻജിൻ്റെ സൗണ്ട് അല്ലായിരുന്നു, ക്രാങ്കടി പോലാണ് കേട്ടിരുന്നത്. ക്രാങ്കടിപ്പ് അല്ലായിരുന്നു, ഈ ഗിയർ ബോക്സിൻ്റെ ടോപ്പ് ഗിയർ ഷാഫ്റ്റാണ് നമ്മളെ ചതിച്ചത്. അപ്പം ഈ ടോപ്പ് ഗിയർ ഷാഫ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ലപോലെ ഇളകുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സിങ്ക്രണൈസറോ അല്ലെന്നുണ്ടെങ്കിൽ ബെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും പുതിയത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടും അവൈലബിൾ ആണ്, കിട്ടാൻ ഭയങ്കര താമസമായതുകൊണ്ട് നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു ഗിയർ ബോക്സ് വാങ്ങിച്ചു, ഒരു മാനുവൽ ഗിയർ ബോക്സ്. നമുക്ക് മാനുവൽ ഗിയർ ബോക്സ് മാത്രം മതി. അപ്പം ആ മാനുവൽ ഗിയർ ബോക്സും അതുപോലെ തന്നെ ഇതിൻ്റെ ട്രാൻസ്ഫർ കേസും തമ്മിൽ മെഷ് ചെയ്താണ് വെച്ചേക്കുന്നത്. അതെങ്ങനെ റിമൂവ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും. ഇതെങ്ങനെ ഒരു മെഷ് ചെയ്തത് റിമൂവ് ചെയ്തിട്ട് എങ്ങനെ നമ്മൾ വാങ്ങിച്ച പുതിയ ഒരു മാനുവൽ ഗിയർ ബോക്സ് ഇതിൻ്റെ ട്രാൻസ്ഫർ കേസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഞാൻ കൈ പിടിച്ചിരിക്കുന്ന ഭാഗം മാനുവൽ ഗിയർ ബോക്സ് ആണ്. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം ആണ് ആ ഗിയർ ലിവറൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഹോൾ കാണുന്ന ഭാഗമാണ് ട്രാൻസ്ഫർ കേസ്. അതിലേക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ, അതുകൂടാതെ തന്നെ ഈ വണ്ടിക്ക് ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യുന്നുണ്ട്. ഹൈബ്രിഡ് ക്ലച്ചിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് എന്താണ് ഹൈബ്രിഡ് ക്ലച്ച്, എങ്ങനെയാണ് ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യുന്നത്, അതിനകത്തുള്ള സീക്രട്സ് എന്താണ് എന്നുള്ളതൊക്കെ ചിലർക്ക് അറിയില്ല എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മനസ്സിലാക്കാം. ഈ ഗിയർ ബോക്സ് ഓവറോളിങ്ങിന്, അതായത് ഈ മാനുവൽ ഗിയർ ബോക്സും അതുപോലെ തന്നെ ട്രാൻസ്ഫർ കേസും തമ്മിൽ ഊരി മാറ്റി, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടൊരു ഗിയർ ബോക്സ് ഉണ്ടെങ്കിൽ അത് ട്രാൻസ്ഫർ കേസ് ആയിക്കോട്ടെ മാനുവൽ ഗിയർ ബോക്സ് ആയിക്കോട്ടെ, ഇതിലേത് ആണെങ്കിലും നമുക്ക് റെഡി ആയിട്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് മാത്രം ഏകദേശം ഒരു 3 മണിക്കൂറോളം സമയം വേണം. അതേസമയം നമുക്ക് വണ്ടിയിലിരിക്കുന്ന ഗിയർ ബോക്സ് ഊരിയെടുത്തതിന് ശേഷം അതിൻ്റെ ഓവറോൾ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കാലതാമസങ്ങൾ വരും. കാരണം ഇത് ഈസിലി റെഡിലി അവൈലബിൾ അല്ല. നമുക്കിതിൻ്റെ പാർട്സ്, ഈ ഗിയർ ബോക്സിനുള്ളിലെ ചില പാർട്സുകളൊന്നും നമുക്ക് പെട്ടെന്ന് നമുക്കത് മേടിക്കാൻ പറ്റുന്നതല്ല. അതിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും, പജറോ മാത്രമല്ല, മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ആണെങ്കിൽ പോലും ചില സമയത്ത് നമുക്കൊരു 2 ആഴ്ചയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും ചില പാർട്സൊക്കെ മാരുതിയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഗിയർ ബോക്സിനൊന്നും അങ്ങനെ പെട്ടെന്നൊരു കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാകുന്നതല്ല. ഇതിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഗിയർ ഓയിലിൻ്റെ അളവ് കുറഞ്ഞു ഓടിയത് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടാണോ എന്നറിയില്ല. കാരണം ഈ വണ്ടി ഓൾറെഡി ഹൈബ്രിഡ് ക്ലച്ച് ചെയ്തിട്ടിരുന്നൊരു വണ്ടിയാണ്. അപ്പം ഹൈബ്രിഡ് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു കംപ്ലയിൻറ്റ് മറ്റാർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ നമുക്കറിയത്തില്ല. അത് ചെയ്യുന്നത് അഡ്വൈസബിൾ അല്ല, കാരണം കമ്പനി ചെയ്തിട്ടുള്ളൊരു സംഭവമല്ല. പക്ഷേ എല്ലാവർക്കും കംഫർട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഹൈബ്രിഡ് ക്ലച്ചിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് വീണ്ടും ഹൈബ്രിഡ് ക്ലച്ച് തന്നെ മതി എന്നുള്ളൊരു സജഷനുണ്ട്. അപ്പം നമുക്കത് മാറാതിരിക്കാനായിട്ട് സ്റ്റോക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊന്നുമില്ല, പ്രൊവിഷനൊന്നുമില്ല അവർക്ക് താല്പര്യം അതായതുകൊണ്ട്. അപ്പം പ്രിഫറബിളി നമുക്ക് കമ്പനി വിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ വിടാനാണ് താല്പര്യം. പക്ഷേ പജറോയ്ക്ക് പൊതുവേ ചെറിയൊരു വൈബ്രേഷൻ കൂടുതലുണ്ട് ഗിയർ ഷിഫ്റ്റിങ്ങിനൊക്കെ ലേറ്റ് ആകുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലായിട്ടും ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യുന്നത്. ഈ വണ്ടിക്ക് ഹൈബ്രിഡ് ക്ലച്ചാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഹൈബ്രിഡ് ക്ലച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ഹൈബ്രിഡ് ക്ലച്ച് എന്നുള്ളത് അടുത്ത ദിവസം വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ വീഡിയോ ശകലം സ്പീഡിലാണ് വിടുന്നത്. കാരണം ഈ 3 മണിക്കൂറൊന്നും നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അഴിക്കുന്നതും അതുപോലെ തന്നെ ഇൻസ്റ്റലേഷനൊക്കെ കുറച്ച് സ്പീഡിലാണ് വിട്ടേക്കുന്നത് എഡിറ്റിങ്ങിലൂടെ. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഗിയർ ബോക്സിന് കംപ്ലയിൻറ്റ് വരാൻ മറ്റെന്തെങ്കിലും റീസൺ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതാകാനാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നു. ഒന്നെങ്കിൽ ഗിയർ ഓയിലൊന്നും അങ്ങനെ കാര്യമായിട്ട് കുറവൊന്നുമില്ലായിരുന്നു. ഒരു 250 ml 300 ml കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ട്രാൻസ്ഫർ കേസും ഗിയർ ബോക്സും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഉള്ളിലെ ഭാഗമുണ്ട്, അവിടെ ഒരു സീല് വരുന്നുണ്ട്. അതായത് ഷിഫ്റ്റർ റോഡിൻ്റെ ഇടയ്ക്കൊരു ഇത് വരുന്നുണ്ട്, നമ്മുടെ ഒരു സീല് വരുന്നുണ്ട്. ആ സീലിന് ഇടയിൽ കൂടെ ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലേക്ക് കുറച്ച് ഓയിൽ, അതായത് ഏകദേശം ഒരു 150 അല്ലെങ്കിൽ 200 ml, ഞാൻ മുമ്പേ പറഞ്ഞ റിഡക്ഷൻ സംഭവിച്ച അവിടെയാണ്, അതിലൂടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരു 3 ലിറ്ററോളം ഓയിൽ സംഭരണശേഷിയുള്ള ഒരു ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവേണ്ടതല്ല. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല ഇത് എന്ത് റീസൺ കൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത്. ഇതായിരിക്കാനാണ് സാധ്യത. എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് ക്ലച്ച് ചെയ്തത് കൊണ്ടായിരിക്കാം എന്ന് വെച്ചിട്ട് ചെയ്ത എല്ലാ വണ്ടിക്കും കംപ്ലയിൻറ്റ് ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ ഇത് ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനി ചെയ്യുന്ന പ്രൊസീജിയർ അല്ല. നമ്മൾ 2 സംഭവങ്ങൾ, അതായത് പജീറോ SFX എന്ന് പറയുന്ന വണ്ടിയുടെ പ്രഷർ പ്ലേറ്റ്, ക്ലച്ച് പ്രഷർ പ്ലേറ്റും അതുപോലെ തന്നെ പജീറോ സ്പോട്ട്, അതിനുശേഷം ഇന്ത്യയിൽ ഇറങ്ങിയ പജീറോ സ്പോട്ട് എന്ന് പറയുന്ന മോഡലിൻ്റെ ക്ലച്ച് ഡിസ്കും തമ്മിൽ മെഷ് ചെയ്ത് എടുക്കുന്നൊരു സംഭവമാണ് ഹൈബ്രിഡ് ക്ലച്ച് എന്ന് പറയുന്നത്. രണ്ടിൻ്റെയും കൂടെ ഒരു സങ്കലനം ആയിട്ടുള്ളൊരു സംവിധാനമാണ്. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുമ്പം
ഉണ്ടാകുന്ന അല്ലെങ്കിൽ ലെയ്ത്തിൽ കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന എന്തെങ്കിലും ഡീഫോർമേഷനോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിലുള്ള എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിരിക്കാം. ഇത് പഞ്ചാബിലുള്ള ഒരാളാണ് ഇത് ആദ്യം കണ്ടുപിടിച്ചത്. അപ്പം പുള്ളിയുടെ സ്പെക്കിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ട് കറക്റ്റായിട്ടുള്ള ഒരു അളവിനകത്ത് എന്തെങ്കിലും ഒരു മെഷർമെൻറ്റ് വ്യത്യാസം കട്ട് ചെയ്യുന്ന ലെയ്ത്തിൽ കട്ട് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇങ്ങനെ പോയതെന്ന് നമുക്കറിയില്ല. പുള്ളിയുടെ സ്പെക്ക് എത്രയാണെന്നും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ഹൈബ്രിഡ് ക്ലച്ച് ഈ വണ്ടിക്ക് വേണ്ടി ചെയ്യണം. ഇതിന് മുമ്പ് ഞാനല്ല ഹൈബ്രിഡ് ക്ലച്ച് ചെയ്തിരുന്നത്, അത് വേറൊരു വർക്ക്ഷോപ്പിലാണ് ചെയ്തത്. ഞാൻ ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ പഞ്ചാബിലുണ്ടായിരുന്ന ആൾ കണ്ടുപിടിച്ച ഒരു സംവിധാനമാണ് ഈ വണ്ടിക്ക് വേണ്ടിയിട്ടത്. അപ്പം ഇന്ത്യയിലുള്ള വണ്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് പുറത്ത് ഇത് ചെയ്യുന്നുണ്ടോ എന്താണെന്നുള്ള അവസ്ഥ എനിക്കറിയില്ല. അപ്പം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. ലെയ്ത്തിലെ വീഡിയോ കിട്ടുമെന്ന് എനിക്കറിയില്ല, കാരണം അവിടെ ഇച്ചിരി ഇരുണ്ട ഒരു കാലാവസ്ഥയാണ്. എപ്പോൾ ചെന്നാലും വെട്ടവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ആരെങ്കിലും സെക്കൻഡ് ഹാൻഡ് പജീറോ എവിടുന്നേലും GLX SFX ഒക്കെ മേടിക്കാനിരിക്കുന്നവർ അത് തഴഞ്ഞു കളയണ്ട. വണ്ടി നല്ല വണ്ടിയാണ്. ഈ ഒരു പ്രശ്നം നിസാൻ പാട്രോളിന് പോലും ഉള്ളൊരു സംവിധാനമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലാൻഡ് ക്രൂസറിൻ്റെ പഴയ ഡീസൽ എൻജിൻസിനൊക്കെ ഉള്ളതാണ്. CRDI സെറ്റപ്പിലേക്ക് വന്നപ്പോഴത്തേക്കാണ് ആ വൈബ്രേഷനൊക്കെ കുറഞ്ഞത്. അപ്പം നമുക്ക് ഒരു റിയൽ ഡ്രൈവിംഗ് എന്തൂസിയാസിസ്റ്റിന് അല്ലെങ്കിൽ ഒരു ഫോർ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഓഫ് റോഡൊക്കെ പോകുന്നവർക്ക് അതിനെപ്പറ്റി വറി ചെയ്യുകയില്ല. കാരണം എനിക്ക് അങ്ങനെ പറയുന്ന കസ്റ്റമേഴ്സിനെയും എനിക്കറിയാം. ഹൈബ്രിഡിനെ പറ്റി സംസാരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യമില്ല. രഞ്ജിത്ത്, എന്തിനാണ് നമുക്ക് ഹൈബ്രിഡിൻ്റെ ആവശ്യം? ഈ വണ്ടി ഇങ്ങനെയല്ലേ പെർഫോം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അതിനകത്തും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈബ്രിഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, രണ്ട് രീതിയിലും ചെയ്യാം. അതിൻ്റെ പേരിൽ കംപ്ലയിൻറ്റ് ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇതൊക്കെ 100-ൽ 1 കേസൊക്കെ ആയിരിക്കും ഈ പറഞ്ഞ ക്ലച്ച് പോകുന്നത്. അത് ചെയ്ത സമയത്തുണ്ടായ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിരിക്കാം. അല്ലെ ക്ലച്ച് പ്രഷർ പ്ലേറ്റ് കട്ട് ചെയ്ത സമയത്തുണ്ടായ പ്രശ്നമോ അല്ലെന്നുണ്ടെങ്കിൽ ലോ ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടോ. പ്രഷർ പ്ലേറ്റൊക്കെ പല കമ്പനിക്ക് വരുന്നുണ്ട്. പജറോ GLX അല്ലെ SFX സൂപ്പർ സെലക്ട് എന്ന് പറയുന്ന 4M40 എൻജിൻ വരുന്ന വണ്ടികൾക്കൊക്കെ വാലിയോ ഫ്രാൻസിൻ്റെ വാലിയോ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് അവരുടെ OE ഡിസ്ട്രിബ്യൂട്ടർ. അതല്ലാതെ നമ്മൾ XD ജപ്പാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിട്ടാനുണ്ട് വില കുറവിൽ. അത് XD ജപ്പാനാണോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ലോക്കലി മെയ്ഡ് ആ സാധനമാണോ നമുക്കറിയില്ല. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴായിരിക്കാം കൂടുതലായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത്, ഗിയർ ബോക്സിനൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് തോന്നുന്നു. അപ്പം വണ്ടി ആർക്കെങ്കിലുമൊക്കെ നല്ല വണ്ടികൾ കിട്ടുവാണെങ്കിൽ ധൈര്യമായിട്ട് മേടിക്കാം. ഇങ്ങനെ ഗിയർ ബോക്സിൻ്റെ പ്രശ്നമോ അല്ലെന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ പ്രശ്നമൊന്നും സ്ഥിരമായിട്ടുള്ളൊരു വണ്ടിയല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു ഇന്നോവ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൊയോട്ടയുടെ വണ്ടികളിൽ ട്രസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് പജീറോ. അപ്പം ഇതൊക്കെയാണ് ഞാനിത് പറഞ്ഞത് കുറച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം പജീറോയുടെ ഈ ഒരു ഗിയർ ബോക്സ് കംപ്ലയിൻറ്റ് ആൾക്കാർക്ക് ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകണ്ട എന്നോർത്താണ് ഞാൻ അത് വണ്ടിയുടെ കുറച്ച് പോസിറ്റീവ് സൈഡ് പറഞ്ഞത്. അല്ല, നെഗറ്റിവിറ്റി ഉണ്ടായിട്ടല്ല. ഈ ഒരു കുറച്ച് കാര്യങ്ങൾ വെച്ച് ചിന്തിച്ച് നമ്മൾ വേറൊരു വണ്ടി എടുക്കാനിരുന്നവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സാധനമാണ് ഇതിൻ്റെ ഒരു ഗിയർ. ഞങ്ങൾ ചിരവനാക്കെന്നൊക്കെയാണ് പൊതുവേ മെക്കാനിക്കുകൾ പറയുന്നത്. ഈ സാധനത്തിൻ്റെ പേര് ഗിയർ ഷിഫ്റ്റിംഗ് സെലക്ടർ എന്നൊക്കെയാണ് ഇതിൻ്റെ ഒറിജിനൽ കാറ്റലോഗിൽ പറയുന്ന പേര്. അതൊരു ഫുൾ അസംബ്ലി ആയിട്ടാണ് വരുന്നത്. നമുക്കത് ഫുൾ അസംബ്ലിയുടെ ആവശ്യമില്ല, നമ്മളെ പഴയത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരു ചെറിയൊരു പിന്ന് വെച്ച് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊരി വരും. അവിടെ ഒരു കുഞ്ഞൊരു പിന്നുണ്ട്, ആ പിന്നേക്കാളും ഒരു ഓവർ സൈസ്ഡ് ആയിട്ടുള്ളൊരു അയൺ റോഡ് വെച്ചിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊരി വരും. എന്നിട്ട് നമുക്കിത് ഈസി ആയിട്ട് തന്നെ 12-ൻ്റെയും 14-ൻ്റെ കുറേ 14 mm കുറേ ചുറ്റു ബോൾട്ടുകൾ വരുന്നുണ്ട്. ജാപ്പനീസ് ത്രെഡുകൾ തന്നെയാണ്. നമ്മുടെ ജർമ്മൻ വണ്ടികൾക്ക് വരുന്നുള്ള ത്രെഡിന് വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. ഊരി ഈസി ആയിട്ട് വെളിയിലോട്ട് എടുക്കാം. ആ ഒരു ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആ ഒരു ഷിഫ്റ്റിംഗ് ലിവറിൽ വരുന്ന ആ ഒരു ചരവനാക്കെന്ന് പറഞ്ഞ ഐറ്റം, അതിന് ആ സാധനം നമുക്ക് പിന്നടിച്ച് ഊരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഊരി എടുക്കാം. അത് സെലക്ടറാട്ടോ. ചരവനാക്കെന്ന് പറഞ്ഞതിൻ്റെ പേര് അങ്ങനെ വിചാരിക്കേണ്ട. അത് ഒരു സെലക്ടറാണ്, ഗിയർ സെലക്ടറാണ്. അതിൻ്റെ പേര് ഗിയർ സെലക്ടർ എന്നാണ്. സെലക്ടർ നമുക്ക് പിന്നെ ഊരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ പഴയ ഇപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ റാഡിൽ കിടക്കുന്ന ഷിഫ്റ്ററിൻ്റെ തന്നെ ഗിയർ, അതായത് ഗിയർ ലിവർ സീറ്റ് ചെയ്യുന്നൊരു ഭാഗമുണ്ട്.
അതും ഇതുപോലെ തന്നെ പിന്നടിച്ചാണ് വെച്ചേക്കുന്നത്. അത് നമ്മൾ ഊരിയെടുക്കുന്നത് കാരണം വെച്ചാൽ അതിന് കുറച്ച് തേയ്മാനം കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ എടുത്ത ഗിയർ ബോക്സിൽ ഉണ്ടായിരുന്ന നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഗിയർ ബോക്സ് എടുത്തായിരുന്നല്ലോ, അതിലുണ്ടായിരുന്ന സെലക്ടറിന് അത്ര തന്നെ തേയ്മാനമൊന്നുമില്ല, ഇച്ചിരൂടെ ഫ്രഷ് കണ്ടീഷനായിരിക്കുന്നത്. അതുകൊണ്ട് അത് യൂസ് ചെയ്യാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ ജസ്റ്റ് അനാബോണ്ട് അപ്ലൈ ചെയ്തിട്ട് പാക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, അനാബോണ്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുമ്പേ പറഞ്ഞ ആ സെലക്ടർ ജസ്റ്റ് ഒന്ന് തിരിച്ചും പിന്നടിക്കുക. പിന്നെ നമ്മുടെ ഒരു ഒന്നെങ്കിൽ ഗിയർ ലിവർ വെച്ചിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വർക്കിംഗ് കറക്റ്റായിട്ട് അറിയാവുന്നവർക്ക്, ഒരു മെക്കാനിക്കുകൾക്കൊക്കെ പൊതുവെ എല്ലാവർക്കും ഇതിൻ്റെ വർക്കിംഗ് അറിയാൻ പറ്റും, സെലക്ടർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ജസ്റ്റ് ഒരു അയൺ റോഡ് വെച്ചിട്ട്, ഒരു കമ്പി വെച്ചിട്ട് നമുക്ക് ലിവർ വെച്ചിട്ട് നമുക്ക് ലിവറേജ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ എല്ലാ ഗിയറും വീഴുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ പാക്കിങ്ങും ചെറിയ കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് മേലുള്ള, അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കിനി വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഹൈബ്രിഡ് ക്ലച്ച് ഇൻസ്റ്റലേഷനും കൂടി ഈ വണ്ടിക്കുണ്ട്. അപ്പം ഹൈബ്രിഡ് ക്ലച്ച് നമ്മൾ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, ലൈറ്റ് വർക്കും കാര്യങ്ങളും ചെയ്ത് നമുക്ക് വരണം. വന്നതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യും. അപ്പം ഹൈബ്രിഡ് ക്ലച്ച് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ, ഇത് കണ്ടവർക്ക് ഓൾറെഡി മനസ്സിലായി കാണും എന്താണെന്നുള്ളത്. എന്നാലും ഒരു ഡീറ്റെയിൽഡ് വീഡിയോയും കൂടെ ഞാൻ ഹൈബ്രിഡ് ക്ലച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഇട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ പജറോ മാത്രമല്ല, എല്ലാ വാഹനങ്ങളും മാരുതി 800 തൊട്ടുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ പണിയുന്നുണ്ട്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, അതുപോലെ തന്നെ സ്കാനിങ്, ഇങ്ങനെയുള്ള വർക്കുകളാണ്. പാച്ച് വർക്കും പെയിൻറ്റിങ്ങും നമുക്കിവിടെ ഇല്ല. ബാക്കി ഉള്ള വർക്കുകളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം എന്ത് സംശയം, ഏത് വണ്ടിയെ പറ്റിയാണെങ്കിലും ചോദിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്